അശുദ്ധാത്മാവും ബാധിച്ച മനുഷ്യരെയും യേശു ക്രിസ്തു സൗഖ്യമാക്കുന്നുണ്ട്. This morning we heard about the two personality that enters the life of God's child. ദൈവത്തിന്റെ മക്കളായി തീർന്ന രണ്ട് വ്യക്തികളെ കുറിച്ച് ഇന്ന് പ്രഭാതത്തിൽ നാം കേൾക്കുകയുണ്ടായല്ലോ. So I have come to remind myself and to remind you that the image of God is in you. നമ്മൾ എല്ലാവരും തന്നെ ദൈവം ദൈവസാദൃശ്യം നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന വലിയ സത്യം, പരമമായ സത്യം പ്രഘോഷിക്കുവാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മധ്യേ നിൽക്കുന്നത്. We worship a great God, almighty, who loves us dearly no matter when we live away from him. ദൈവത്തിൽ നിന്ന് നാം എത്ര അകന്നു പോയാലും നമ്മളെ അദമ്യമായി ആഴമായി സ്നേഹിക്കുന്നവനായ ഒരു വലിയവനായ ദൈവം നമുക്കുണ്ട്. And this God comes to us when we enter the difficult times in our lives. നമ്മുടെ ജീവിതത്തിന്റെ സംഘർഷഭരിതമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ദൈവം നമ്മുടെ മധ്യത്തിലേക്ക്. അമ്മ നന്ദി.
അന്നാണ് അന്ത്യോക്യയിൽ വെച്ചാണ് ക്രിസ്ത്യാനികളെ ആദ്യം ക്രിസ്ത്യാനി രണ്ടാമതായി എനിക്ക് നാം ഇന്ത്യയെ പോലെ ഉള്ള ഒരു മത ബഹുല സമൂഹത്തിൽ ജീവിക്കുമ്പോൾ Let us be proud to be Christian and let us be proud to be Indian Christians. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയിലെ ക്രൈസ്തവ പ്രവർത്തനം പരിശോധിച്ചാൽ ഇതിൽ രണ്ടും നമുക്ക് നമ്മുടെ സാറല്ലേ ക്രൈസ്തവ രാജ്യത്ത് നൽകിയിട്ടുള്ള സംഭാവന ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തില് നവോത്ഥാനത്തില് ഈ രാജ്യത്തിന്റെ പുരോഗമനത്തില് ഈ രാജ്യത്തെ ഭാഷകളുടെ വികസനത്തില് ഈ രാജ്യത്തെ വിജ്ഞാനത്തിന്റെ വിന്യാസത്തിന് ക്രൈസ്തവ സഭ നൽകിയിട്ടുള്ള സംഭാവന അത്യന്തം ഉപ്പുസത്യാഗ്രഹം അതാണ് നാടിന്റെ സംസ്കാരം. ഗാന്ധിജി അദ്ദേഹത്തെ കിട്ടി വരാൻ വേണ്ടി വരാനുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഞാൻ സംസാരിക്കുന്നത് ദേവമന്ത്രിയിൽ ശ്രീ സമൂഹത്തിലെ ആശ്രമത്തിന്റെ വളരെ കാലം ഗാന്ധിജിയുടെ ജീവിതകാലം. അപ്പൊ അങ്ങനെ ഒരാള് വരെ ഞാൻ പറഞ്ഞു ധാരാളം ആളുകൾ സ്വാതന്ത്ര്യ സമരം കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനം ഇതൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ധാരാളം ആളുകൾ ധാരാളം വ്യക്തികൾ ഇബ്രഹാം ആൽക്കാർ മാത്യുസ്മാൻ അത്തനേഷ്യസ് ചാവറ കുര്യാക്കോസ് എലിയാസ് അച്ഛൻ ഇവരെല്ലാവരും തന്നെ എന്തെല്ലാം എന്തെല്ലാം രീതിയിലാണ് കേരള സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി എന്തെല്ലാം സംഭാവനകളാണ്. So let us be proud. Let us be proud of the fact that we are Christians, that we are Indians. ഈ ഭാരതത്തിൽ ജീവിക്കുന്ന നമ്മൾ എല്ലാവരും തന്നെ let us proudly say ഞങ്ങൾ എല്ലാവരും തന്നെ പൈതൃകത്തിന്റെ അവകാശികളാണ്. ജോ ശില്പികളാണ്. ഞാൻ വിളിക്കാം, എനിക്ക് വിളിക്കാൻ വേണ്ടി നമ്പർ എടുത്ത് വിളിച്ചിട്ട് അതിന്റെ കാവലാണ്. നാം ഒരു വൈദേശിക ചിന്ത കൊണ്ടോ ഒരു വൈദേശിക മതത്തിന്റെ അനുയായികളായിട്ടല്ല ഈ ഭാരതത്തിൽ ജീവിക്കുന്നത്. 2000 വർഷങ്ങളായിട്ട് ഈ മണ്ണിൽ നാം ജീവിക്കുന്നു. നാം ഈ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്നു. ഇവിടെ യാതൊരു സംഘർഷവും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. 12,000 വർഷമായിട്ട് ലോകത്തിലെവിടെയും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർക്ക് പേഴ്സിക്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള സംഘർഷങ്ങൾ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ 2000 വർഷങ്ങളായിട്ട് ഈ ക്രൈസ്തവർ ജീവിക്കുന്ന ഈ മണ്ണിൽ ക്രൈസ്തവർക്കെതിരായിട്ട് മതപീഡനത്തിന്റേതായോ പേഴ്സിക്യൂഷൻ്റേതായിട്ടുള്ള യാതൊരു സംഭവം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇതായിരിക്കും നമ്മുടെ രണ്ടാമത്തെ ഒരു മത ബഹുല സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ചിന്തയെ നയിക്കേണ്ട രണ്ടാമത്തെ സംഗതി ഇതായിരിക്കണം ഞാൻ വിശ്വസിക്കുന്നത്. മൂന്നാമത്തേത് വി മസ്റ്റ് ബിലീവ് ഇൻ പുതിയ ഒരു അഭിപ്രായത്തിലേക്ക് മാറാൻ അവരവരുടെ മനസാക്ഷിയുടെ സൂക്ഷിപ്പിക്കാനായിട്ട് മാറാൻ അവർക്ക് ഇഷ്ടമുള്ള വിശ്വാസം തിരഞ്ഞെടുക്കാൻ അനിയന്ത്രിതമായി അവർക്ക് ഇഷ്ടമുള്ള വിശ്വാസം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തികൾക്കും നൽകുന്ന ഓൾ മെൻ ആർ ക്രീറ്റ് ഇക്വാളിറ്റി. 8 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നത് ഫൗണ്ടർ
അവർക്ക് ചന്ദ്രനിൽ ചെല്ലാൻ പറ്റിയിട്ടില്ല, ബ്രിട്ടനുകാർ ചെന്നിട്ടില്ല, ഇന്ത്യ ചെന്നു. 25 വർഷം കൊണ്ട് നമുക്ക് വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്, വലിയ നേട്ടം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ അത്രയും പുരോഗതി ഉണ്ടായത്? തമ്മിൽ തമ്മിൽ കലഹിക്കാതെ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇന്ത്യയിലെ എല്ലാ ആളുകളും, ഇന്ത്യയിൽ ഒരു ഭൂരിപക്ഷമില്ല, ഇന്ത്യയിലെല്ലാ ആളുകളും ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഒരു ന്യൂനപക്ഷമാണ്. മതവും സംസ്കാരവും ജാതിയും ഭാഷയും എടുത്താൽ നമ്മൾ ഓരോരുത്തരും ഇതിലെ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിൽ എല്ലാം. നമ്മൾ മതത്തിൽ മതത്തെക്കുറിച്ച് ചിന്തിക്കണം, ജാതിയെക്കുറിച്ച് ചിന്തിക്കണം, ഭാഷയെക്കുറിച്ച് ചിന്തിക്കണം. ഏതെങ്കിലും ഭാഷാ ന്യൂനപക്ഷത്തിൽ പെടാത്ത ആരും കാണുന്നില്ല, ഏതെങ്കിലും ജാതി ന്യൂനപക്ഷത്തിൽ പെടാത്ത ആരും കാണുന്നില്ല. ഞാൻ ഏതെങ്കിലും ഒന്നിൽ ഭൂരിപക്ഷത്തിലാണെങ്കിൽ മറ്റൊന്നിന്റെ പരിഗണനയിൽ ഞാൻ ന്യൂനപക്ഷത്തിലായിരിക്കും. അപ്പൊ എല്ലാവരുടെയും ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സ്വയം ചിന്തിക്കാം, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാം, ഏത് രീതിയിലാണെങ്കിലും ഭൂരിപക്ഷം എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് ന്യൂനപക്ഷത്തിന്റെ മേൽ അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതി, ആ രീതി ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ സംഘർഷം ഉണ്ടാകും. അങ്ങനെ സംഘർഷം ഉണ്ടാകും. ആ സംഘർഷം വന്നാൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വലിയ പുരോഗതി നടക്കില്ല. നമ്മുടെ സമയം മുഴുവനും നമ്മൾ വേറൊരാളെ ഇല്ലാതാക്കാൻ നമ്മൾ that they are endowed by their creator with inalienable rights maatapadan sadhikkatha avakashangalumayi srushtavu ella manushareyum srushtichirunnu akshe ee paranja aalukal aarum thanne karthu parnjukka 87 varsham lincoln veni kaathirikkendi vaa what a christian act അങ്ങനെ അങ്ങനെ ലോകത്തിലെ ആ സാമ്രാജ്യവും ആ സാമ്രാജ്യവും നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഈ കറുത്ത വർഗക്കാർ സ്വതന്ത്രരായി രാഷ്ട്രം വേണ്ടി വന്നു എന്നുള്ള കാര്യം എല്ലാ കാര്യത്തിലും ഒരു കാര്യം കൂടി ഞാൻ നമ്മൾ ആലോചിക്കേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ജാതിക്കാരെ കരുതുന്നു, ഞങ്ങൾ ഒരു മതക്കാരെ കരുതുന്നില്ല. എന്റെ പ്രജകളായിട്ടുള്ള എല്ലാവർക്കും അവരുടെ ജാതി എന്തായിരിക്കട്ടെ, വംശം എന്തായിരിക്കട്ടെ.
ഡെമോക്രസി എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങള്, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം, ഇവയെല്ലാം തന്നെ മഹത്തായ കാര്യങ്ങളാണ്. അത് നമ്മുടെ എന്തെങ്കിലും പ്രത്യേക അവകാശമല്ല, ഇത് നമ്മുടെ അവകാശത്തെക്കാൾ കൂടുതലായിട്ട് എല്ലാവരുടെയും സമത്വത്തിന്റെ പ്രശ്നമാണ്. എല്ലാവരും സമന്മാരാണ്. ഒരർത്ഥത്തിൽ ഞാൻ സമനല്ല എന്ന് ഭരണം നിശ്ചയിച്ചാൽ പല പല അസമത്വങ്ങൾക്ക് അംഗീകാരം ലഭിക്കപ്പെടും. അതുകൊണ്ട് സമത്വം പരിരക്ഷിക്കപ്പെടണം, അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കണം. അതുപോലെ തന്നെ വളരെ പ്രധാനമായ ഒരു കാര്യമാണ് ബഹുതല സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സമയം അധികരിച്ചിരിക്കുന്നു. ഒന്ന്, എവിടെ ഏതെങ്കിലും കാരണവശാൽ നമുക്കെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഉടനെ അതിനെതിരായിട്ട് തീവ്രവാദം, ഭീകരവാദം. ലോകത്തിന്റെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ അറിയാം, തീവ്രവാദം കൊണ്ടും ഭീകരവാദം കൊണ്ടും ഒരു പ്രശ്നവും അവസാനിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയോ ഏതെങ്കിലും ഒരു മതത്തിന്റെയോ വിശ്വാസികൾ വേറൊരു മതത്തിലുള്ള ആളുകൾ, അവർ ന്യൂനപക്ഷമായിക്കൊണ്ട് ഭൂരിപക്ഷമായിക്കൊണ്ട് അവരെ ആരെയെങ്കിലും ആക്രമിക്കുകയോ എന്തെങ്കിലും അവിചാരിതമായ എന്തെങ്കിലും സംഭവം, എന്നെ നിങ്ങൾ നശിപ്പിച്ചാൽ ഞാൻ നിങ്ങളെയും നശിപ്പിക്കും എന്നുള്ള ചിന്ത, അങ്ങനെ പോയ ഒരു രാജ്യവും പുരോഗമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഭീകരതയുടെ മൂടുപടം ഏതെങ്കിലും മതം അണിഞ്ഞാൽ ആ മതത്തിന്റെ വിശ്വാസത്തെ നഷ്ടം, ആ മതത്തിന്റെ ക്രെഡിബിലിറ്റി ഓഫ് ദ റിലിജിയൻ ഇറ്റ്സെൽഫ് വിൽ ബി ലോസ്റ്റ്. സോ ഒരു മതത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി എന്ന് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഒരു ഭീകരവാദി യഥാർത്ഥത്തിൽ ആ മതത്തിന്റെ അന്തകനാണ്, അതിന്റെ സംരക്ഷകനാണ്. കാരണം മതങ്ങളെല്ലാം വിശ്വസിക്കുന്നത് എല്ലാവർക്കും വേണ്ടി നല്ല കാര്യമാണ്. കൊല്ലാനും കൊള്ള നടത്താനും ഒന്നും ഒരു മതവും നമ്മളെ പ്രേരിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് ഭീകരത. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ കുത്തകയൊന്നുമല്ല. ലോകയിരുത്തം പരിശോധിച്ചാൽ ക്രിസ്ത്യാനികൾ ഭീകരരായിട്ടുണ്ട്. ചാവർ എന്നുള്ള വാക്ക് തന്നെ മലയാളത്തിലുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ചാവർ, ഇംഗ്ലീഷിൽ പോലും വാക്കില്ല. ചാവർ എന്നുള്ള വാക്ക് മലയാളത്തിലുണ്ട്. ഇവിടെ ചാവറുകൾ ഉണ്ടായിരുന്നു. മാമാങ്കത്തിന്റെ കഥ വായിച്ചാൽ നമുക്ക് കാണാം ചാവർ അവിടെയുണ്ട്, മക്കളുണ്ട്. അപ്പൊ എല്ലാ സെലക്ട്സ് എന്ന് പറയുന്നത് അന്ന് ഇസ്രായേലിൽ റോമൻ സാമ്രാജ്യത്തിനെതിരായിട്ട് ഇങ്ങനെ ഭീകരത നടത്തിക്കൊണ്ടിരുന്ന കുറിച്ചാണ്. അതിലൊരു സൈമൺ ക്രിസ്തുവിലൂടെ കൂടിയ ഒരാളാണ്. ദൃഷ്ടാന്തമില്ല എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പൊ നമ്മുടെ സമൂഹത്തിനെ സ്നേഹം കൊണ്ട് നിറച്ച് അവർ നമ്മുടെ കൂടെ ഉള്ളവരാണോ, നമ്മളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണോ, അവർ നമ്മളെ വിശ്വസിക്കാത്തവരാണോ, അവർ നമ്മളെ തെറി പറയുന്നവരാണോ എന്ന് നോക്കാതെ സ്നേഹം കൊണ്ട് നമ്മുടെ സമൂഹത്തെ നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദൗത്യം, വി ഹാവ് എ ഡ്യൂട്ടി ടു ഇവാഞ്ചലൈസ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ക്രൈസ്തവ സാക്ഷ്യം വഹിക്കുമ്പോൾ ക്രിസ്തു സ്നേഹത്തിന്റെ പ്രതീകങ്ങളായി സമൂഹത്തിൽ നമ്മൾ ജീവിക്കണം. ബിഷപ്പ് ഏപിട്ടില്ല, ആയുധം കൊണ്ടല്ല, അധികാരം കൊണ്ടല്ല, സ്നേഹം കൊണ്ടും ശുശ്രൂഷം കൊണ്ടും മനസ്സുകളെ കീഴ്പ്പെടുത്താനും നമ്മളുടെ നല്ല പ്രവർത്തികൾ കണ്ട് മുന്നേ നമുക്ക് സാധിക്കും. അങ്ങനെ തന്നെയാണ് ഭാരതത്തില് തിരുമേനിയുടെ കുറെ ഉണ്ടായി ഒരു സൂചിപ്പിക്കുണ്ടായി. ഇവിടെ നമ്മൾ 2% 3% അറിഞ്ഞുകൂടാ. വളരെ ചെറിയൊരു നിരോഷമാണ്. പലരും പറയുന്നത് ആയുധം കൊണ്ടും അധികാരം കൊണ്ടുമാണ് പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നത്. അല്ല, ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനം സ്നേഹത്തിലും കരുണയിലും മാത്രം അധിഷ്ഠിതമായിരുന്നു. 200 കൊല്ലക്കാലം ഇവിടെ ഭരിച്ചിട്ട് ഇവിടെ 2% താഴെ 3% 2% പണം കൊണ്ടോ സ്ഥാനം കൊണ്ടോ ഒന്നും ഇവിടെ ഒരു പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ളതിന്റെ പ്രകടമായ ദൃഷ്ടാന്തമാണ് ഈ ശതമാനം തന്നെ. അന്വേഷിച്ച് നോക്കുക, ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ, ഈ 3 പ്രസിദ്ധങ്ങൾ 1757 മുതൽ അതിനുശേഷം 190 വർഷം തുടർച്ചയായിട്ട് ബ്രിട്ടീഷ് ഭരണത്തിലുള്ള കാലമായിരുന്നു. അവിടെ എല്ലാം കൂടി ഇന്ന് 50 കോടി ആളുകൾ ജീവിച്ചിരുന്നു. 5000 ലക്ഷം അവിടെയുള്ള ക്രിസ്ത്യൻ പോപ്പുലേഷൻ കരുതേണ്ടതാണ്. വെറും 12 ലക്ഷമാണ് ഈ 3 സംസ്ഥാനങ്ങളിൽ കൂടെയുള്ള മൊത്തം ക്രിസ്ത്യൻ പോപ്പുലേഷൻ. അപ്പൊ ഈ അധികാരം ഉപയോഗിച്ച്, ഭീഷണി ഉപയോഗിച്ച്, ജോലി വാഗ്ദാനം ചെയ്ത് എവിടെയെങ്കിലും, ഇവിടെ നേരത്തെ സൂചിപ്പിക്കുണ്ടായി ഭാരതത്തിൽ 30 കോടി ആളുകളെങ്കിലും
ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ ഒരു 50 കോടി ആളുകളെങ്കിലും ക്രിസ്തീയ ആതുരാലയങ്ങളിൽ കൂടി ശുശ്രൂഷ അനുഭവിച്ചിട്ടുണ്ട്. ഇവരാരെങ്കിലും ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ ഏതെങ്കിലും ആതുരാലയത്തിലോ നിങ്ങളെ ചികിത്സിക്കണമെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ക്രിസ്ത്യാനി ആകണമെന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഒരു ആരോപണമെങ്കിലും വിളിക്കട്ടെ. നമ്മൾ അതിനെ കുറിച്ച് ഡിഫൻസീവ് ആയിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. മതപരിവർത്തനമല്ല നമ്മുടെ സാക്ഷ്യത്തിന്റെ ലക്ഷ്യം. ആരെങ്കിലും നമ്മുടെ പ്രവൃത്തി കണ്ടിട്ട് നാം വിശ്വസിക്കുന്ന ദൈവത്തിൽ അവർ വിശ്വസിക്കുന്നെങ്കിൽ ആകട്ടെ, പക്ഷെ നമ്മുടെ ലക്ഷ്യം മതപരിവർത്തനമല്ല. ഞാൻ അതിനെ കുറിച്ച് ഡോക്ടർ അലക്സാണ്ടർ മാത്രമായിട്ട് ആത്മഹത്യയിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകം കൂടി ഞാൻ വായിച്ച് മാത്രമാസയുടെ പ്രഥമ ബിഷപ്പാണ് അദ്ദേഹം. നേപ്പാളിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനാണ് യുണൈറ്റഡ് മിഷൻ ഇൻ നേപ്പാൾ ആരംഭിച്ചത്. മതപരിവർത്തനം ഇതിന്റെ ലക്ഷ്യമായിരുന്നില്ല. പ്രവർത്തിക്കുകയും തങ്ങളുടെ ജീവിത സാക്ഷ്യത്തിലൂടെ യേശു ക്രിസ്തുവിന്റെ സ്നേഹം വെളിവാക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു യുണൈറ്റഡ് മിഷന്റെ ഉദ്ദേശം. യുണൈറ്റഡ് മിഷൻ പ്രവർത്തനത്തോട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ ആളുകൾക്ക് അവസരം ലഭിച്ചത് ഇതാണ് ക്രൈസ്തവ സാക്ഷ്യം എന്ന് പറയുന്നത്. ക്രൈസ്തവ സ്നേഹം പറഞ്ഞു കരുണ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹം നമ്മള് അംഗീകരിക്കും. തീർച്ചയായും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു ക്രൈസ്തവനായി കേരളത്തിൽ ജനിച്ചു വളർന്ന് ക്രൈസ്തവനായി ജീവിച്ച് ഈ സമൂഹത്തിൽ വളരെ മറ്റുള്ളവർ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്നത് ക്രൈസ്തവനാണ് എന്നുള്ള അന്ന് രാവിലെ ഒരു ധാരാളം മതങ്ങളുള്ള മതബഹുലതയുള്ള ഒരു കേരളം, ഒരു ഭാരതം, അവിടെ ഒരു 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 സംസ്ഥാനം അതിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുകയാണ്. ആ സ്റ്റേജിൽ ഒന്നാമനായി മുഖ്യ അതിഥിയായി ഈ കേരളത്തിന്റെ പ്രതീകമായിട്ട്, കേരളത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിട്ട്, കേരളത്തിന്റെ സ്വത്വത്തിന്റെ പ്രതീകമായിട്ട്, കേരള മനസാക്ഷിയുടെ പ്രതീകമായിട്ട് അവിടെ ഇരുന്നത് മാർത്തോമാ വലിയ മെത്രാപൊലീത്ത ആയിരുന്നു എന്നുള്ളത് ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ്. ഞാൻ നേരിട്ട് കണ്ടില്ല, ഞാൻ നിരവധി രാഷ്ട്രീയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇതെല്ലാം ഉണ്ടെങ്കിലും നാം നമ്മുടെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ, നാം നമ്മുടെ സാമൂഹ്യ ബാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ, മനുഷ്യനിലെ മനുഷ്യത്വം തിരിച്ചറിഞ്ഞ് മനുഷ്യനാവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു മതബഹുല സമൂഹത്തിന് കേരളത്തിന്റെ മനസാക്ഷിയാണ്, കേരളത്തിലെ എല്ലാവർക്കും അറിയപ്പെടുന്നു. എങ്ങനെയാണ് ഈ മാരാമണിന്റെ മഹാത്മ്യം വെച്ചുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിന് അഭിമന്യ സഭ്രകേന്ദ്രത്തോടും മാത്രമ യുവജന സംഘത്തോടുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്നെ ശ്രമിച്ചതിന് നിങ്ങളോട് എല്ലാവരോടുമുള്ള വിനീതമായിട്ടുള്ള വലിയ കടപ്പാട് പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ ദിവസം വരുന്നു. എല്ലാവർക്കും എല്ലാം നന്ദിയുള്ള യൗവനകാലത്തിൽ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുകയെന്ന് നിരന്തരം വചനത്തിലൂടെ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നവനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ അനുഗ്രഹീതമായ സായാഹ്നത്തിനായി ഞങ്ങളമ്മയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. യുവേദിയുടെ 3-ാം മീറ്റിംഗിൽ വ്യാപരിച്ച ദൈവമേ നിന്റെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. മലങ്കര മാർത്തോമ സുറിയാനി സഭയ്ക്കായി ഓരോ യുവജനങ്ങളെയും യേശു ക്രിസ്തുവിനെ സ്വരക്ഷിതാവും കർത്താവും ദൈവവുമായി സ്വീകരിക്കുവാനായി ജനഹൃദയങ്ങളിലേക്ക് ദൈവമേ നിന്റെ വചനത്തെ നിറയ്ക്കുന്ന മാരാമൺ കൺവെൻഷനായും ഞങ്ങൾ അങ്ങേക്ക് നന്ദി കരയിക്കുന്നു. യുവേദിയുടെ ഇന്നത്തെ മീറ്റിംഗിൽ വ്യാപരിച്ച നിന്റെ എല്ലാ കൃപകൾക്കായും ഞങ്ങൾ അങ്ങേക്ക് സ്തുതി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, ജേക്കബ് ന്യൂസാറിലൂടെ നീ കേൾപ്പിച്ച ഹൃദ്യമായ വാക്കുകൾക്കായി പ്രൗഢ ഗംഭീരമായ പ്രഭാഷണത്തിനായി സ്തുതിക്കുന്നു. വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും കഴിഞ്ഞ നാളുകളിൽ ജേക്കബ് സാറിലൂടെ കേരളത്തിലെ ഭാരതത്തിനൊക്കെയും ലഭിച്ച നല്ല മാതൃകകൾക്കായി മൂല്യങ്ങൾക്കായി സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാഷണത്തിലും
മതപകരമായ ഒരു സാമൂഹിക പരിസരത്തിൽ ക്രൈസ്തവ സാക്ഷ്യം ജനാധിപത്യത്തെ ചേർത്ത് പിടിക്കണമെന്നും സ്നേഹിക്കണമെന്നും മനുഷ്യത്വത്തിന്റെ ഭാവം ഉൾക്കൊള്ളണമെന്നും ഓർമ്മിപ്പിച്ചതിനായി ദൈവമേ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. എങ്കിലും ദൈവമേ, ഈ കാലഘട്ടത്തിൽ പലപ്പോഴും മതത്തിന്റെ പേരിലുള്ള വേർതിരിവുകളും മുതലെടുപ്പുകളും വളരെ സജീവമായി ഞങ്ങൾക്ക് മുൻപിൽ ദൃശ്യമാകുമ്പോൾ അതിന്റെ എല്ലാ ശ്രമങ്ങളെയും പ്രതിരോധിക്കുവാനും ആർജവമുള്ള തലമുറയായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്രൈസ്തവ മൂല്യങ്ങളിൽ ഉൾക്കൊണ്ടുകൊണ്ട് അർത്ഥവത്തായ ക്രൈസ്തവ സാക്ഷ്യം നിർവഹിക്കാൻ ദൈവം എല്ലാവരെയും ഇടയാക്കണമേ. അനുഗ്രഹീതമായ നേതൃത്വം നൽകിയ അഭിയന്ന മെത്രാപ്പൊലീത്ത തിരുമേനിക്കായും സഹോദരൻ മെത്രാപ്പൊലീത്ത തിരുമേനിക്കായും ദൈവം എന്നോട് അപേക്ഷിക്കുന്നു. സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ ആശീർവദിച്ച സെറാഫിം തിരുമേനിക്കായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവമേ, ഈ മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാവരെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ചെറുതും വലുതുമായ ശുശ്രൂഷകളിലൂടെ ഈ മീറ്റിംഗുകളെ ധന്യമാക്കി എല്ലാവരുടെയും പരിശ്രമങ്ങളെ ദൈവമേ നീ വാഴ്ത്തണമേ. ഈ മീറ്റിംഗുകളിലൂടെ എല്ലാം ഈ കാലഘട്ടത്തെ ഏറ്റവും ചലനാത്മകമായി മുൻപോട്ട് നയിക്കുവാൻ ദൈവമേ യുവജന സഖ്യത്തെ നീ ഇടയാക്കണമേ. അർത്ഥവത്തായ ക്രൈസ്തവ സാക്ഷ്യം ഈ കാലഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കുവാൻ ദൈവമേ ഞങ്ങളുടെ യുവജനങ്ങളെ നീ ശക്തരാക്കണമേ, പ്രാപ്തരാക്കണം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണയുകയും വീണ്ടും വരുവാനിരിക്കുകയും ചെയ്യുന്നവനായ യേശു രക്ഷകന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ. Thank you.
Estoy viendo por aquí.